കേരള കലാമണ്ഡലം മലയാള ദേശത്തെ വിശ്വവിശ്രുതമാക്കി തീർത്ത മഹനീയ സ്ഥാപനം. കഥകളിയും തുള്ളലും മോഹിനിയാട്ടവും കൂത്തും കൂടിയാട്ടവും മറ്റനേകം വാദ്യകലാരൂപങ്ങളും ഈ വിദ്യാപീഠത്തിൽ നവോന്മേഷം പൂണ്ട് ഉണരുകയാണ്. പുണ്യമന്ദാകിനി രണ്ടാം ജന്മം കൈക്കൊണ്ട് നിളാനദിയായി പ്രവഹിക്കുന്ന ചെറുതുരുത്തി ഗ്രാമം. അവിടെ കേരളീയരായ കലാസ്നേഹികളുടെ സ്വപ്ന സാക്ഷാത്കാരമായി അവതരിച്ച കലാമണ്ഡലം കാലപ്പകർച്ചയുടെ മങ്ങലേൽക്കാതെ കളിയോഗങ്ങൾക്കും കളരികൾക്കും മാതൃകയായ ഈ സ്ഥാപനം ഇന്ന് കൽപ്പിത സർവകലാശാലയായി ലോകത്തിന്റെ നെറുകയിൽ പുത്തൻ തിലക കുറിച്ചാർത്തി വിരാജിക്കുകയാണ്. ഭാരതമെന്ന പേർ കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം. കേരളമെന്നു കേട്ടാലോ തിളക്കണം ചോര നമുക്കു ഞരമ്പുകളിൽ. ഓരോ മലയാളിയുടെയും സിരകളിൽ ഓടുന്ന ചോരയ്ക്ക് ദേശീയ ബോധത്തിന്റെയും ആത്മാഭിമാനത്തിന്റെയും കരുത്തു പകർന്ന ഈരടികൾക്ക് കാതോർക്കുക. അവയുടെ ആവിഷ്കർത്താവ് കേരള കലാമണ്ഡലത്തിന്റെ സ്ഥാപകനായ മഹാകവി വള്ളത്തോൾ നാരായണമേനോൻ, വാഗ്ദേവതയുടെ പുരുഷാവതാരം, മലയാളത്തിന്റെ നവയുഗ സൃഷ്ടാവ്, കലയും സദാചാരവും രണ്ടല്ലെന്ന് പ്രഖ്യാപിച്ച നമ്മുടെ ദേശീയ കവി. മഹാകവി വള്ളത്തോളിന്റെ ഇളയ മകൾ വാസന്തി മേനോൻ അച്ഛന്റെ കാൽക്കീഴിൽ സമർപ്പിച്ച ഈ ഭദ്രദീപം ഒരു കാലഘട്ടം മുഴുവൻ നിറഞ്ഞു നിന്ന പ്രകാശത്തിന്റെ പ്രതീകമാകുന്നു. ആ വെളിച്ചം നെഞ്ചിലേറ്റി പ്രിയപുത്രിയോടൊപ്പം മഹാകവിയുടെ ജന്മനാട്ടിലേക്ക് ഗ്രാമീണ കേരളത്തിന്റെ ഹൃദയത്തിലേക്ക് ഒരു യാത്ര. വന്ദിപ്പിൻ മാതാവിനെ, വന്ദിപ്പിൻ മാതാവിനെ, വന്ദിപ്പിൻ വരേണ്യേ, വന്ദിപ്പിൻ വരദയേ. വന്ദിപ്പിൻ മാതാവിനെ, വന്ദിപ്പിൻ മാതാവിനെ, വന്ദിപ്പിൻ വരേണ്യേ, വന്ദിപ്പിൻ വരദയേ.